ഹരേ കൃഷ്ണ. ഓക്കെ അല്ലേ മാതാജി? ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? 11-ാം അധ്യായത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ വിശ്വരൂപം ദർശനമായിരുന്നു. എല്ലാം ഭഗവാനിലെ എല്ലാം കാണുന്ന അർജുനൻ കാണുക. അർജുനൻ ഈ സകല പ്രപഞ്ചവും ഭഗവാനിൽ എങ്ങനെ ഉൾപ്പൂക്കി നിൽക്കുന്നു. എന്താ മാതാജി? ഞാനിപ്പോ ജോയിൻ ചെയ്തതാണ്. എനിക്ക് 3 മണിക്ക് കേറാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാനിപ്പോ 7 മണിക്ക് കേറിയതാണ്. കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ഈ രൂപം കണ്ടപ്പോ അർജുനന് ഭയം വന്നു അല്ലെ? ഭയം വന്നപ്പോ അർജുനൻ പറഞ്ഞു, കൃഷ്ണ എനിക്ക് ഈ രൂപം കാണണ്ട, ഇത് ഭയം തോന്നുന്നു, അതുകൊണ്ട് അങ്ങയുടെ സാധാരണ രൂപം കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ആദ്യം ആ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അതിനുശേഷം 2 കൈകളോട് കൂടിയ രൂപവും കാണിച്ചു കൊടുത്തു. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭക്തിയോഗത്തെ പറ്റിയിട്ടാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇന്ന് ഗൗര പൂർണിമയാണ്. ചൈതന്യ മഹാപ്രഭു, നമുക്ക് ആരാ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞു തന്നത്? ചൈതന്യ മഹാപ്രഭു. 500 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അവതരിച്ച ദിവസമാണെന്ന്. അപ്പൊ വൈകിട്ട് ചന്ദ്രോദയം വരെ ഉപവാസമൊക്കെ എടുക്കാറുണ്ട്. ഇതിലാരെങ്കിലും എടുത്തിട്ടുണ്ടോ? മുൻപ് എടുക്കുമായിരുന്നു, ഇപ്പൊ എടുക്കാറില്ല. നല്ലതാണ് അങ്ങനെ എടുക്കുന്നത്. ഈ ഭഗവാന്റെ അവതാര ദിവസങ്ങളിലൊക്കെ ഉപവാസം എടുക്കുന്നത് നല്ലതാണ്. നമുക്കത് ഭക്തിയിൽ പുരോഗതി ഉണ്ടാകാനായിട്ട് സാധിക്കും. പഠിച്ചിരുന്ന 7 തൊട്ട് 12 വരെയുള്ള അധ്യായം ഭക്തിയോഗാണെന്ന് പറഞ്ഞു. ഇന്ന് ഭക്തിയെ പറ്റിയിട്ടാണ് ഭഗവാൻ കൂടുതലും പറയുന്നത്. ഹരേഷ്ണ ഞാൻ എടുത്തിട്ടുണ്ടോ? ഹരേ ബോൽ. ഹരേ കൃഷ്ണ മാതാജി. എന്തെടുക്കുന്നതാണ് മാതാജി? എന്താ മാതാജി? എന്തെടുക്കുന്നതാണോ? അതെ, ഇന്ന് ഗൗര പൂർണിമയാണ്. ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭു അവതരിച്ച ദിവസമാണ്. അപ്പൊ ഇതുപോലെ അവതാര ദിവസങ്ങളില് നമ്മൾ ഉപവാസം എടുക്കാറുണ്ട്. ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് ഒരു സന്ധ്യ നേരത്താണ്. അതുകൊണ്ട് ചന്ദ്രോദയം വരെ, ആ സമയം വരെ നമ്മൾ ഉപവാസം എടുക്കും. അതിനുശേഷം പിന്നെ പാരണവീടി, പിന്നെ സാധാരണ പോലെ, കുഴപ്പമില്ല. ഉപവാസം തുടങ്ങി സന്ധ്യ നേരത്ത് അവസാനിപ്പിക്കുകയാണോ? സന്ധ്യ നേരത്താണ് അവസാനിപ്പിക്കുക. ചന്ദ്രനെ കാണണം. 7 മണിക്ക് പറഞ്ഞേ. 7 മണിക്ക്, അതായത് ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉപവാസം അവസാനിപ്പിക്കാം. അറിയില്ലായിരുന്നു മാതാജി, ഞാൻ ഏകാദശിയൊക്കെ എടുക്കാറുണ്ടായിരുന്നു. ആണല്ലേ? ഹരേ കൃഷ്ണ. അത് ഇനി തൊട്ട് എടുക്കാം മാതാജി. ഇതുപോലെയുള്ള ഭഗവാന്റെ അവതാര ദിവസങ്ങൾ, അതുപോലെ ജന്മാഷ്ടമി, ബലരാമ പൂർണിമ, ആ ദിവസങ്ങളിലൊക്കെ, നിത്യാനന്ദ ത്രയോദശി, ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ 1-ാമത്തെ ശ്ലോകം അർജുനനാണ് ചോദിക്കുന്നത്. അർജുനൻ വീണ്ടും ഭഗവാന്റെ അടുത്ത് സംശയം ചോദിക്കാണ്. ഏവം സതതയുക്തായേ ഭക്താ ത്വാം പര്യുഭാസതേ യേ ചാഭ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്. ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നവര്, ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിച്ച് ആ ഭക്തര്, ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യുന്ന ആ ഭക്തര്, അവരാണോ ശ്രേഷ്ഠരായവര്? അവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവർ? അതല്ല ഭഗവാന്റെ ആ അവ്യക്ത ബ്രഹ്മത്തെ, ആ ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ആ പ്രകാശത്തെ മാത്രം ധ്യാനിക്കുന്ന, ആ ബ്രഹ്മത്തെ മാത്രം ധ്യാനിക്കുന്ന ബ്രഹ്മവാദികൾ ഉണ്ടല്ലോ, അവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവർ എന്ന് ഭഗവാന്റെ അടുത്ത് സംശയം ചോദിക്കുന്നു അർജുൻ. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ് തേ മേ യുക്തതമാ മതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ മറുപടി പറയുന്നത്? എപ്പോഴും ഭഗവാന്റെ വ്യക്തിരൂപത്തെ, ആ വ്യക്തിരൂപത്തെ തന്നെ മനസ്സുറപ്പിച്ച് ആ രൂപത്തെ ധ്യാനിച്ച് അതിനെ ആരാധിക്കുന്ന, ഭഗവാനെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുന്ന ആ ഭക്തൻ, അവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ. അല്ലാതെ ഭഗവാന്റെ ആ അവ്യക്തിഗത ആ ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവരല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഒരു രൂപമുണ്ട് അല്ലെ? ഒരു ശ്യാമസുന്ദര രൂപമുണ്ട് ഭഗവാൻ. അപ്പൊ അവ്യക്തവാദികൾ എന്താ പറയുന്നത്? ഭഗവാന് വ്യക്തിരൂപമില്ല, ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ എന്ന് പറയുന്നത് ഒരു പ്രകാശം മാത്രമാണ്.
നമ്മള് ശരീരം ഉപേക്ഷിക്കുമ്പോൾ ആ പ്രകാശത്തിൽ ലയിക്കുന്നു എന്നാണ് അവര് വിശ്വസിക്കുന്നത്. പക്ഷെ ഭഗവാൻ പറയാണ് അല്ല, എനിക്ക് രൂപമുണ്ട്, എന്റെ ആ രൂപത്തെ ധ്യാനിക്കണം. ആ രൂപത്തെ ധ്യാനിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ. രൂപമില്ലാത്ത ഒരു വസ്തുവിനെ നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? നമുക്ക് എന്താണെന്ന് അറിയില്ല, വെറുതെ ഒരു പേര് മാത്രം കേട്ടു, അതെന്താ എങ്ങനെയാന്നൊന്നും അറിയില്ല. അതിനെ നമ്മൾ എങ്ങനെ ധ്യാനിക്കും? ബുദ്ധിമുട്ടല്ലേ അത്? അപ്പൊ ഭഗവാൻ പറയാണ് നിങ്ങൾ എന്റെ രൂപത്തെ ധ്യാനിക്കുക. എന്റെ രൂപത്തെ ധ്യാനിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ. യേത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുഭാസത്തെ സർവത്രാഗമചിന്യം ച കൂടസ്ഥമജലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു എന്റെ വ്യക്തിരൂപത്തെ ധ്യാനിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവര്. ഇനി എന്റെ വ്യക്തിരൂപത്തെ ധ്യാനിക്കാത്ത ആളുകൾ ഉണ്ടല്ലോ, അവരും അവസാനം എന്നിൽ തന്നെയാണ് എത്തിച്ചേരുന്നത്. പക്ഷെ അതിന് ഒരുപാട് സമയമെടുക്കും, പെട്ടെന്നൊന്നും എത്താൻ പറ്റില്ല, അവർക്ക് ഒരുപാട് സമയമെടുക്കും. വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭഃ എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ഭഗവാനാണ് എല്ലാത്തിന്റെയും ആധാരം, ആ വാസുദേവനാണ് എന്ന് അവര് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവര് ഭക്തിയൊക്കെ ചെയ്തിട്ട് ഭഗവാനിലേക്ക് എത്തണം. അതിന് ഒരുപാട് സമയമെടുക്കും, പെട്ടെന്നൊന്നും പറ്റില്ല. പെട്ടെന്ന് എത്തണമെങ്കിൽ എന്താ പറ്റുക? നമ്മള് ഭഗവാന് ഭക്തി സേവനം ചെയ്യുക, അതാണ് ഏറ്റവും പരിപൂർണതയുള്ളവര്. അവരാണ് ഭഗവാനിലേക്ക് ആദ്യം എത്തുന്നത്. പിന്നെ ഇവരും ഭഗവാനിലേക്ക് എത്തും. കാരണം എന്താ? ഇവര് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരൊന്നുമല്ല, ഇവര് ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ആ രൂപത്തെ ധ്യാനിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവർ ആരാധിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. ഇവര് സർവ്വജീവികളുടെ നന്മയില് അവര് തൽപരരാണ്, ആർക്കും ദ്രോഹമൊന്നും ചെയ്യുന്നില്ല. പിന്നെ എന്താ ഇവരുടെ പ്രത്യേകത? ആ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാതെ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാനോ ചെവി കൊണ്ട് കേൾക്കാനോ ഒന്നും പറ്റാത്ത ആ ഒരു രൂപത്തെയാണ് അവര് മനസ്സിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. അവ്യക്തമായ ആ രൂപത്തെ, സർവ്വവ്യാപ്തമാണ് ആ രൂപം, സർവ്വവ്യാപ്തമാണെന്ന് അവർക്കറിയാം. അചിന്യമാണ്, അത് ചിന്തകൾക്ക് അപ്പുറമാണ്, ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. സ്ഥിരമാണ്, എന്നും മാറ്റമില്ലാതെ തുടരുന്നതാണ്, നിലനിൽക്കുന്നതാണ്, ഉറച്ചതാണ്. ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ, അതിനെ അവര് ആ രൂപമില്ലാത്ത ഒരു വ്യക്തിശൂന്യമായ ഒരു സങ്കല്പത്തെയാണ് അവർ ധ്യാനിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പരിപൂർണതയ്ക്ക് ഒരുപാട് സമയമെടുക്കും, അവർക്ക് പെട്ടെന്ന് എത്താനായിട്ട് സാധിക്കില്ല. ബഹൂനാം ജന്മനാമന്യേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭഃ. ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമേ അവർക്ക് മനസ്സിലാവുള്ളൂ ഈ വാസുദേവനാണ് എല്ലാത്തിന്റെയും ആധാരം എന്നുള്ളത്. അങ്ങനെ അതിനുശേഷം പിന്നീടാണ് അവര് ഭക്തി സേവനം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഭഗവാന് ഭക്തി സേവനം ചെയ്തുകൊണ്ട് മാത്രമേ എത്താൻ പറ്റൂ. അത് ജ്ഞാനമാർഗമാണെങ്കിൽ ആ ജ്ഞാനികൾ അവസാനം ഭഗവാനെ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം തിരിച്ചറിഞ്ഞതിന് ശേഷം വീണ്ടും അവർ സേവനം ചെയ്യണം. അങ്ങനെ സേവനം ചെയ്തുകൊണ്ട് മാത്രമേ ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ആ ഭഗവാന്റെ വ്യക്തിശൂന്യമായ സങ്കല്പത്തെ അതിൽ ആസക്തരായ ആളുകള്, അവർക്ക് ഭഗവാന് രൂപമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വിശ്വസിക്കില്ല. കാരണം അവരതിൽ ആസക്തരായി, ആ ബ്രഹ്മജ്യോതിയില് അവരാസക്തരായി. അപ്പൊ അവർക്കൊരു ലക്ഷ്യമുള്ളൂ, ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ ആ ബ്രഹ്മജ്യോതിയില് ആ പ്രകാശത്തിൽ ആസക്തരായവർക്ക് അവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. കാരണം വളരെ ബുദ്ധിമുട്ടാണ്. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. കാരണം ഇത് വളരെ ബുദ്ധിമുട്ടുള്ള വഴിയാണ്, ഇതിലേക്ക് എത്താനായിട്ട് പെട്ടെന്ന് പറ്റില്ല. കാരണം അവര് ധ്യാനിക്കുന്ന രൂപത്തിന് ഒരു വ്യക്തി രൂപമില്ല. അവരെന്തിനാണോ ധ്യാനിക്കുന്നത്? അതൊരു വ്യക്തിയെ അല്ല. ഒരു വ്യക്തിയാണെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ രൂപം വരും, നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റും. പക്ഷെ ഇവരുടെ മനസ്സിലുള്ള അതിനൊരു വ്യക്തി രൂപമില്ല, അചിന്യമാണ്, ചിന്തിക്കാൻ പറ്റാത്ത എന്തോ ഒന്നിനെയാണ് അവർ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഒരുപാട് കാലങ്ങൾ, ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടി വരും ആ ധ്യാനത്തിൽ മനസ്സുറപ്പിച്ച ഏകാഗ്രത കിട്ടി. അങ്ങനെ അവസാനം അവർക്ക് ജ്ഞാനം നേടാനായിട്ട് ഒരുപാട് കാലം എടുക്കും. അങ്ങനെ ജ്ഞാനം നേടിയതിനു ശേഷം മാത്രമേ അവർക്ക് ഇതിലേക്ക് എത്താനായിട്ട് സാധിക്കൂ. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു.
എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. നമ്മള് ഇപ്പോഴൊന്നും കാണാൻ പറ്റില്ല. പണ്ടൊക്കെ കാണാം റോഡില് കുറെ ഇടയ്ക്ക് ഓരോ സ്ഥലങ്ങളിൽ തപാൽ പെട്ടികൾ കാണാം. ഈ തപാൽ പെട്ടികളിലാണ് നമ്മൾ ആർക്കെങ്കിലും കത്ത് അയക്കുന്നുണ്ടെങ്കിൽ അഡ്രസ് ഒക്കെ എഴുതിയിട്ട് ആ പെട്ടിയിൽ കൊണ്ടിടും. അങ്ങനെ നമ്മൾ ആർക്കോ ഏത് അഡ്രസ്സിലോട്ടാണോ അയക്കുന്നത് കറക്റ്റ് ആയിട്ട് അവർക്ക് ആ ലെറ്റർ നമ്മൾ എന്താണോ അയക്കുന്നത് അത് കറക്റ്റ് ആയിട്ട് കിട്ടും അല്ലെ. ഇനി തപാൽ പെട്ടിക്ക് പകരം അവിടെ അതിന് തൊട്ടടുത്ത് വേറെ ഏതോ ഒരു ബോക്സ് ഇരിക്കുന്നുണ്ട്. നമ്മൾ അതിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഈ കത്ത് അതുപോലെ കിട്ടുമോ? നമ്മൾ ഇതുപോലെ തന്നെ അതിലും അഡ്രസ് ഒക്കെ എഴുതിയിട്ടുണ്ടാവും, സ്റ്റാമ്പ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ടാവും, എല്ലാം ചെയ്തിട്ടുണ്ടാവും. പക്ഷെ പെട്ടി മാറി. അങ്ങനെ അവിടെ കിട്ടുമോ? കിട്ടില്ല. കാരണം ആ തപാൽ പെട്ടിയിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ലെറ്ററുകൾ മാത്രമേ അത് അവരെടുത്തിട്ട് അത് കറക്റ്റ് ആ സ്ഥാനങ്ങളിൽ എത്തുള്ളൂ. അതുപോലെയാണ് അവ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാതെ വേറെ ഏതെങ്കിലും ബോക്സ് അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൽ അവർ ഇട്ട് കഴിഞ്ഞാൽ ഈ ലെറ്റർ അവിടെ എത്താനായിട്ട് എത്തില്ല. അതുപോലെയാണ് നമ്മൾ ഭഗവാനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഭഗവാനെ അറിയണം. ആ ഭഗവാനെ അറിഞ്ഞിട്ട് ആ ഭഗവാനെ പ്രാർത്ഥിക്കണം, ആ ഭഗവാനെ ധ്യാനിക്കണം, ആ ഭഗവാന് സേവനങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാൻ ഒരു രൂപമുണ്ട്. ആ രൂപത്തെയാണ് നമ്മളിപ്പം ആരാധിക്കുന്നത്. ഭഗവാനെ വിഗ്രഹ രൂപത്തിൽ ആരാധിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ വിഗ്രഹ രൂപത്തിൽ ആരാധിക്കുന്നു. നമ്മുടെ വീടുകളിലും ഉണ്ടാവും ഭഗവാന്റെ വിഗ്രഹങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടാവും. ആ രൂപം കാണുമ്പോൾ നമുക്കറിയാം ഭഗവാനെ രണ്ട് കൈകളുള്ള രൂപം, ആ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന രൂപം, ശ്യാമസുന്ദര രൂപം, ആ രൂപം, അങ്ങനെ ഒരു രൂപമുണ്ട് ഭഗവാന്. ആ രൂപത്തെ നമ്മൾ ആരാധിക്കണം, ആ രൂപത്തെ നമ്മൾ ധ്യാനിക്കണം, ആ രൂപത്തെ നമ്മൾ സേവനങ്ങൾ ചെയ്യണം. അങ്ങനെ അതിനെ അർച്ച വിഗ്രഹം എന്നാണ് പറയുന്നത്. ഈ അമ്പലങ്ങളിലൊക്കെ ഉള്ള വിഗ്രഹത്തെ അർച്ച വിഗ്രഹം എന്ന് പറയും. നമ്മൾ അർച്ചിക്കുന്ന വിഗ്രഹം. ഈ അർച്ച വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. നമ്മൾ ഈ കലിയുഗത്തില് ഈ ഭഗവാന്റെ വിഗ്രഹ രൂപത്തിൽ ഇങ്ങനെയാണ് നമുക്ക് ആരാധിക്കാൻ പറ്റുക. ഈ വിഗ്രഹം ശരിക്കും ഭഗവാന്റെ അവതാരമാണെന്ന് തന്നെയാണ് പറയുന്നത്. ശരിക്കും നമ്മൾ വിഗ്രഹത്തെ പൂജിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ ഇത് കല്ലിനെയാണ് ഞാൻ പൂജിക്കുന്നത്, അല്ലെങ്കിൽ ഇത് മണ്ണാണ്, ഇത് പെയിന്റ് ആണ്, അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ നമ്മൾ? ഇത് ലോഹാണ്? അല്ല. നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഇതെന്റെ ഭഗവാനാണ്, ഇത് കൃഷ്ണനാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജിക്കുന്നത്. അതേപോലെ ആ വിഗ്രഹം ശരിക്കും ഭഗവാനാണ്. അത് ശരിക്കും ഭഗവാന്റെ അവതാരം തന്നെയാണ്. നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതാര രൂപത്തിൽ വരുന്നതാണ് ആ വിഗ്രഹമായിട്ട്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എല്ലായ്പ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ എങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ ഈ സംസാര സാഗരത്തിൽ നിന്ന് പെട്ടെന്ന് കരകയറ്റുന്നത്? എല്ലായ്പ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട്, എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുക എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ രൂപത്തെ, ഭഗവാന്റെ ആ വ്യക്തി രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട്, നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടോ അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. നിഷ്കാമമായിട്ട്, നമ്മളൊന്നും ആഗ്രഹിക്കാതെ, ഒന്നിന്റെ ഫലം ആഗ്രഹിക്കാതെ നിഷ്കാമമായിട്ട് എല്ലാ സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട്, അചഞ്ചലമായിട്ട് എപ്പോഴും ആ മാറ്റമില്ലാതെ തന്നെ മനസ്സ് ഊന്നിക്കൊണ്ട് അങ്ങനെ ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ അവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അവരെ ഭഗവാൻ പെട്ടെന്ന് കരകയറ്റുന്നാണ് പറയുന്നത്. ചിരേണ, അതായത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ, ചിരാത്, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഈ സംസാര സാഗരത്തിൽ, നമ്മൾ ഈ സംസാര സാഗരത്തിൽ കിടന്ന് ഇങ്ങനെ ഇടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ ജനിക്കും, വീണ്ടും കുറെ കാലം ജീവിക്കും, കുറെ കർമ്മങ്ങൾ ചെയ്യും, അതിൽ നിന്ന് നമ്മൾ ഫലം ഉണ്ടാക്കും. ആ ഫലം അനുഭവിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ജനിക്കും. ചിലപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, ദാനം, യജ്ഞം, അങ്ങനെ കുറെ തപശ്ചര്യകളൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ടായിരിക്കാം. അതിന് നമുക്ക് കുറെ പുണ്യം ലഭിച്ചിട്ടുണ്ടാവാം. ആ പുണ്യം അനുഭവിക്കാനായിട്ട് നമ്മൾ ഉപരിലോകങ്ങളിലൊക്കെ ജനിക്കും. അങ്ങനെ അവിടെ അവിടെ ജനിച്ച് ഒരുപാട് കാലം അവിടെ സുഖ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് എന്ത് സംഭവിക്കും? ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി. ആ പുണ്യം തീരുമ്പോ വീണ്ടും ഈ ഭൗതിക ലോകത്ത് തന്നെ തിരിച്ചു വരേണ്ടി വരും. വീണ്ടും ഇവിടെ തന്നെ ജനിക്കും. ഇതന്നെ ഈ സമുദ്രത്തിൽ നമ്മൾ ഇങ്ങനെ കിടന്ന് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കര കയറണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭഗവാന് സേവനം ചെയ്യണം. അതിനെപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട്, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, എപ്പോഴും ഭഗവാനെ തന്നെ മനസ്സിൽ ഊന്നിക്കൊണ്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, അങ്ങനെ ഭഗവാന് കർമ്മം ചെയ്യുന്ന ഒരു ഭക്തനാണെങ്കിൽ, ആ ഭക്തിനെ ഞാൻ എത്രയും വേഗം ഈ സംസാര സാഗരത്തിൽ നിന്ന്, ഈ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നിട്ട് എന്ത് സംഭവിക്കും? പിന്നെ നമുക്ക് ആ ഭഗവാന്റെ ധാമത്തില്, ആധ്യാത്മിക ലോകത്തില്
പിന്നെ ഭഗവാന്റെ ധാമത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അവിടുത്തെ പ്രത്യേകത എന്താ? അവിടെ ജനനവും മരണവും ഒന്നുമില്ല, അസുഖങ്ങളില്ല, വേദനകളില്ല. അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ, ആനന്ദം മാത്രമേ ഉള്ളൂ. അവിടെ വേറെ നമുക്ക് ബുദ്ധിമുട്ട്, ഭൗതിക ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടും അവിടെ ഇല്ല. മാത്രമല്ല ആ ലോകം ശാശ്വതമാണ്, അതിന് നാശമില്ല. ഒരിക്കലും നാശമില്ലാത്ത ആ പരമമായ ധാമത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. ഈ കാണുന്നത് ഈ മനുഷ്യൻ എന്ന് പറയും, ഇത് ഈ കാണുന്ന മനുഷ്യനാണ് നമ്മൾ ഓരോ ജീവാത്മാക്കളാണ് ഈ കാണുന്നത്. ഈ മരമാണ് ഭൗതിക ലോകം, നമ്മളിപ്പോ ജീവിക്കുന്ന ഈ ഭൗതിക ലോകം. ഈ മനുഷ്യൻ ഈ ഭൗതിക ലോകത്തിൽ ഈ മരത്തിൽ പിടിച്ച് തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആന മുൻജന്മ കർമ്മത്തില്, നമ്മുടെ മുൻജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ നമ്മളെ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മളെ ആട്ടിക്കൊണ്ടിരിക്കും. ചിലപ്പോ നല്ല കർമ്മങ്ങളായിരിക്കാം, ചില പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ അതിന്റെ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവും, യാതനകൾ ഉണ്ടാവും, സുഖവും സന്തോഷവും ഒക്കെ മാറി മാറി വരില്ല. ഭൗതിക ലോകത്ത് സുഖം ശാശ്വതമല്ല, വീണ്ടും ഒരു ദുഃഖം വരും. ദുഃഖം ശാശ്വതമല്ല, വീണ്ടും സന്തോഷം വരും. അപ്പൊ ഇങ്ങനെ ആടി ഒഴിഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞിട്ട് ഇരിക്കും. അതുപോലെ രണ്ട് എലികള് ഈ മരം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കറുത്ത എലി, ഒരു വെളുത്ത എലി. ഇതെന്തിനെ കാണിക്കുന്നത്? ഒന്ന് രാവ്, ഒന്ന് പകല്. അപ്പൊ ഈ രാത്രിയും പകലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മരമായി കൊമ്പാണ് നമ്മുടെ ആയുസ്. അപ്പൊ നമ്മുടെ ആയുസിനെ ഈ രാത്രിയും പകലും തിന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും, ഓരോ രാത്രി എനിക്ക് പുലരും തോറും നമ്മുടെ ആയുസ് അവിടെ കുറയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ആരും അത് ചിന്തിക്കുന്നില്ല. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ കിടന്നിട്ട് ഈ മനുഷ്യൻ കഷ്ടപ്പെടുകയാണ്. ഈ മരം ഇപ്പൊ താഴെ വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഇദ്ദേഹം വീഴുന്നത് ആ പാമ്പുകളുടെ ആ ഒരു കുളത്തിലേക്ക്, കിണറിലേക്ക്. ആ പാമ്പുകളെ നിറച്ച് ഉഗ്ര സർപ്പങ്ങളാണ്. അതാണ് നരകം. ആ നരകത്തിലേക്കാണ് പതിക്കാൻ പോകുന്നത്. പക്ഷെ ഇയാൾക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്. ഭഗവാൻ എന്താ കൈ നീട്ടി നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണം? ഭഗവാന് സേവനം ചെയ്യണം. ഭഗവാനെ ഭക്തി സേവനം ചെയ്യുകയാണെങ്കിൽ ആ കൈ പിടിച്ച് നമ്മളെ കരകയറ്റാനായിട്ട് ഭഗവാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അത് ചെയ്യുന്നില്ല. അദ്ദേഹം എന്താ ചെയ്യുന്നത്? ഈ മുകളിൽ കാണാൻ നമുക്ക് തേനീച്ചയുടെ ഇതുണ്ട്. അതിൽ തേനിറ്റിട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തേനീച്ച ഇയാളെ കുത്തുന്നുണ്ട്. അപ്പൊ ഈ ചെറിയ ഇറ്റിട്ട് വീഴുന്ന, ആ തുള്ളി തുള്ളിയായിട്ട് വീഴുന്ന ആ തേൻ കിട്ടാൻ വേണ്ടിയിട്ട് അയാള് ഈ തേനീച്ചയുടെ കുത്തും കൊണ്ടിട്ട് ആ തേൻ കുടിക്കാൻ വേണ്ടി, അതിലാണ് അദ്ദേഹത്തിന് താല്പര്യം, ആ സുഖം അനുഭവിക്കാൻ വേണ്ടി. അപ്പൊ അതായത് നമ്മൾ ഇതുപോലെ ഈ ഭൗതിക ലോകത്ത് നമ്മള് ഈ തുച്ഛമായ ഭൗതിക സുഖങ്ങൾക്ക് പിന്നാലെ നടക്കാണ്. അതിന്റെ പിന്നാലെ നമുക്ക് വരുന്ന ദുഃഖങ്ങള്, ദുരിതങ്ങള്, നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട് ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഈ രാത്രിയും പകലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊമ്പൊടിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇയാള് നേരെ വീഴുന്നത് ഈ നരകത്തിലേക്കായിരിക്കും. ഇദ്ദേഹത്തിന് ഈ രാവും പകലും പോകുന്നത് ഇദ്ദേഹം അറിയുന്നില്ല. ഈ എലികള് കരണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ് ഈ കൊമ്പ്. അതുപോലെയാണ് നമ്മുടെ ഓരോ ദിവസം നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളത് അറിയുന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമുക്ക് ഭഗവാനിലേക്ക് എത്താം, പക്ഷെ നമ്മൾ അതിന് ശ്രമിക്കുന്നില്ല. നമ്മൾ ഈ ഭൗതിക ലോകത്തെ ചെറിയ സുഖങ്ങൾ അനുഭവിച്ച് അതില് ഇതാണ് എന്റെ വലിയ ആനന്ദം എന്ന് വിചാരിച്ച് അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഭൗതിക ലോകത്ത് കുറെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാവും. അതൊന്നും നമ്മൾ വകവെക്കണില്ല, അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഇതാ നമ്മുടെ അവസ്ഥയാണ് ശരിക്കും ഈ പിക്ചറിൽ കാണുന്നത്. നമുക്ക് ഈ ഭൗതിക സുഖം ഇത് വേണ്ടാന്ന് ഉപേക്ഷിക്കുകയാണെങ്കിൽ, ഈ വ്യക്തിക്ക് ഈ ഇറ്റിറ്റ് വീഴുന്ന ഈ തേൻ വേണ്ട എന്ന് വിചാരിക്കുകയാണെങ്കിൽ, ഇദ്ദേഹത്തിന് ഈ കൈ വിട്ട് കഴിഞ്ഞാൽ നേരെ ഭഗവാന്റെ കൈ പിടിച്ചിട്ട് ആ ഭഗവത് ധാമത്തിൽ എത്താം. ഭഗവാൻ രക്ഷിക്കാൻ തയ്യാറാണ്. പക്ഷെ ഇദ്ദേഹത്തിന് അത് വേണ്ട. എന്താ നമ്മൾ ഓരോരുത്തരും കാര്യമാണ് ഈ പറയുന്നത്. നമുക്ക് അതൊന്നും വേണ്ട. നമുക്ക് വേണ്ടത് എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ ഈ സന്തോഷം, ഈ സുഖം, ഈ തുച്ഛമായ സുഖമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ കുറെ കഷ്ടപ്പാട് സഹിക്കും. അതൊന്നും ബുദ്ധിമുട്ടായിട്ട് തോന്നണില്ല. കഷ്ടപ്പാട് സഹിച്ചും ഇവിടെ ജീവിക്കുകയാണ്. അവസാനം നമുക്ക് എന്ത് സംഭവിക്കും? അവസാനം നമ്മൾ ഈ നരകത്തിലേക്കാണ് വീഴാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ഈ നരകത്തിലേക്ക് വീഴണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ സേവനം ചെയ്യുക, ഭഗവാനെ ധ്യാനിക്കുക, ഭഗവാനെ ഭക്തി സേവനം ചെയ്യുക. അപ്പൊ നമുക്ക് ആ ഭഗവാന്റെ കൈ പിടിച്ചിട്ട് അങ്ങനെ മുകളിലേക്ക് കയറാനായിട്ട് സാധിക്കും. മയ്യേ വാമന ആദത്സ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവാ അത ഊർധ്വം ന സംശയഃ. പരമദിവ്യതമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഇതൊക്കെയാണ് ഈ ഭൗതിക ലോകത്തെ അവസ്ഥ. ഈ ഭൗതിക ലോകത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ തുച്ഛമായ സുഖങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊന്നല്ല യഥാർത്ഥമായ ആനന്ദം. ഇതിലും വലിയൊരു ലോകം നമുക്ക് അവിടെ ഉണ്ട്. ഭഗവാന്റെ ശക്തിയുടെ ഒരു 1/4% മാത്രമേ ഈ ഭൗതിക ലോകം വരുന്നുള്ളൂ. ബാക്കി 3/4 ഭാഗം എവിടെയാണ്? ഭഗവാന്റെ ശക്തി ആധ്യാത്മിക ലോകത്താണ്. അപ്പൊ ഈ 1/4 ഭാഗം മാത്രമാണ് ഈ ഭൗതിക ലോകം. നമ്മൾ ഇവിടെ അനുഭവിക്കുന്ന ഈ ചെറിയ സുഖം കാണുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സുഖം, ഇവിടെയാണ് ഏറ്റവും സന്തോഷം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ തന്നെ പിടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. ഇവിടുന്ന് രക്ഷപ്പെടാൻ നമ്മൾ നോക്കുന്നില്ല. നമുക്കിവിടെ കുറെ ബുദ്ധിമുട്ടുകൾ വരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും?
അതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ജീവിക്കും. പക്ഷെ അതല്ല വേണ്ടത്. നിനക്ക് എന്നിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഞാനിത് കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ കൈ പിടിക്കണമെന്നുണ്ടെങ്കിൽ, ആ ഭഗവാന്റെ കയ്യിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ, ആ ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? അതിനുള്ള കുറെ മാർഗങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. എങ്ങനെ ചെയ്യണം? എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മനസ്സിലുറപ്പിക്കുക. എപ്പോഴും നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനെ മനസ്സിലുറപ്പിക്കുക. എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുക, എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ബുദ്ധി എപ്പോഴും ഭഗവാനിലായിരിക്കും അല്ലെ. നമ്മള് ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭഗവാന് സേവനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും പിന്നെ ഭഗവത് ചിന്ത മാത്രമേ വരുള്ളൂ. പിന്നെ മനസ്സിൽ വേറെ ദുഷിച്ച ചിന്തകളൊന്നും വരില്ല. അങ്ങനെ മനസ്സിൽ എപ്പോഴും ഭഗവത് ചിന്തയാണെങ്കിൽ നമ്മുടെ ബുദ്ധി എപ്പോഴും ഭഗവാനിലായിരിക്കും. അങ്ങനെ ഭഗവാന് സേവനങ്ങൾ ചെയ്തിട്ട് നമ്മുടെ ബുദ്ധിയെ ഭഗവാനിൽ വ്യാപരിപ്പിക്കുക. അങ്ങനെ ഭഗവാനിൽ വ്യാപരിപ്പിക്കുകയാണെങ്കിൽ നിനക്ക് എന്നിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ആരാണ് ഭഗവാന്റെ അന്തരംഗ ശക്തി? രാധാറാണിയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തി. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ നാവില് ഭഗവാൻ ശ്രീകൃഷ്ണനും അതേപോലെ രാധാറാണിയും നൃത്തം ചെയ്യുക എന്നാണ് പറയുന്നത്. ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാൻ കൃഷ്ണന്റെ പവർ എന്താണ് അത് ഭഗവാന്റെ നാമത്തിലുണ്ട്. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ ആ ഭഗവാന്റെ ശക്തി മുഴുവനും ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ ജപത്തില്, ആ നാമത്തില് ആ ഭഗവാന്റെ ശക്തി മുഴുവനും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും ആ ഭഗവത് ചിന്തകളിലായിരിക്കും. അങ്ങനെ നമ്മുടെ ബുദ്ധി എപ്പോഴും ഭഗവാനിലായിരിക്കും. അങ്ങനെ ബുദ്ധി എപ്പോഴും ഭഗവാനിൽ വ്യാപരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അത ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭഗവാൻ പറഞ്ഞു നേരത്തെ, ഭഗവാനിലേക്ക് എത്താനായിട്ട് ആ ബുദ്ധിയെ ഭഗവാനിൽ ഉറപ്പിച്ചാൽ മതി. മനസ്സിൽ ഭഗവാനെ ഉറപ്പിച്ചിട്ട് ആ ബുദ്ധിയെ ഭഗവാനിൽ വ്യാപരിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ഇനി നിനക്കത് പറ്റുന്നില്ലെങ്കിൽ, അങ്ങനെ ബുദ്ധിയെ എന്നെ മനസ്സിൽ ഉറപ്പിച്ച് നിർത്താൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ നിനക്ക് വേറെ രണ്ടാമതൊരു മാർഗം കൂടി പറഞ്ഞു തരാം. എന്താണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട്. ആ ഭക്തിയോഗം അനുഷ്ഠിക്കുമ്പോൾ കുറെ നിബന്ധനകളുണ്ട്, കുറെ നിയമങ്ങളുണ്ട്. അതൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അങ്ങനെ ചെയ്തിട്ട് നിനക്ക് എന്നിൽ എത്താനായിട്ട് പറ്റും. ഇതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? ഭക്തിയോഗത്തിന് കുറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുഷ്ഠിക്കണം. നമുക്ക് 4 യമനിയമങ്ങൾ വരുന്നുണ്ട്. ആ 4 യമനിയമങ്ങൾ അനുഷ്ഠിക്കണം. എന്തൊക്കെയാണ് 4 യമനിയമങ്ങള്? ആർക്കെങ്കിലും അറിയോ 4 യമനിയമങ്ങള്? സരോജിനി മാതാജിക്ക് അറിയാമോ? ഹരേ കൃഷ്ണ. 4 യമനിയമങ്ങള്: മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, പിന്നെ ചൂത് കളിക്കാൻ പാടില്ല, അവിഹിത സെക്സ് റിലേഷൻ പാടില്ല, പിന്നെ മദ്യപാനം, ലഹരി വസ്തുക്കൾ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് 4 യമനിയമങ്ങൾ. ഈ 4 യമനിയമങ്ങൾ നമ്മൾ ചെയ്യണം. പിന്നെ അതുപോലെ ഇസ്കോണിലൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് നാമം ജപിക്കും. പിന്നെ ഏകാദശി, അതുപോലെ ഇന്ന് കണ്ടില്ലേ ഗൗരപൂർണിമ, അതുപോലെയുള്ള ഭഗവാന്റെ അവതാര ദിനങ്ങള്, ഗുരുക്കന്മാരുടെ പാടില്ല. ഹരേ കൃഷ്ണ മാതാജി. അങ്ങനെ ഗുരുക്കന്മാരുടെ ആവിർഭാവ ദിനങ്ങള്, തിരോഭാവ ദിനങ്ങള്, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഉപവാസം എടുക്കും. പിന്നെ അതുപോലെ ഏകാദശി വ്രതങ്ങൾ എടുക്കും. ഭഗവാന് ഓഫർ ചെയ്ത ആ പ്രസാദം മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഭക്തിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പൊ തുടക്കത്തിലൊക്കെ ഇത് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ നമ്മളോട് പറഞ്ഞല്ലോ, ഗുരു അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ചെയ്യണമല്ലോ എന്നുള്ള
ചിന്തയിലായിരിക്കും നമ്മൾ തുടക്കത്തിൽ ഇത് ചെയ്യും. ഇഷ്ടം കൊണ്ടായിരിക്കില്ല. നാമം ജപിക്കേണ്ട കാര്യമൊക്കെ പറയുമ്പോൾ ശരിക്കും ഇഷ്ടം കൊണ്ടായിരിക്കില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യും. ഒരു മെക്കാനിക്കൽ ആയിട്ട് ചെയ്യും. അതിനെയാണ് നമ്മൾ സാധനാഭക്തി എന്ന് പറയുന്നത്. അതായത് അവര് പറയുന്നത് അനുസരിച്ചിട്ട് അതുപോലെ തന്നെ ചെയ്യുന്നു. പക്ഷെ ഒട്ടും ഇഷ്ടത്തോടെ ആയിരിക്കില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ചെയ്ത് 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 ഗ്രാജുവലി നമുക്ക് അതിനോട് ഇഷ്ടം വരും. ആ നാമജപത്തോട് രുചി വരും. ഈ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിനോട് ഒരു താല്പര്യം വരും. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കാൻ ഒരു മടി ഉണ്ടായിരിക്കില്ല. വ്രതങ്ങൾ എടുക്കും. അതെന്തുകൊണ്ടാണ്? അങ്ങനെ ജപിച്ച് ജപിച്ച് നമ്മൾ പ്യൂരിഫൈ ആവാണ്. നമ്മൾക്ക് പ്യൂരിറ്റി വന്നു. ആ പ്യൂരിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായി ഇതിനോടൊക്കെ താല്പര്യം കുറയും. ഭഗവാനിലെ ഭക്തി വളരും, ഭക്തി കൂടും. നമുക്ക് ഇതിന് താല്പര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എനിക്ക് ഭക്തി വന്നു. അങ്ങനെ ഭക്തി വരണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണം. അങ്ങനെ അങ്ങനെ സാധനാഭക്തി അനുഷ്ഠിച്ചുകൊണ്ട് ഈ നിബന്ധനകളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കും. അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മതർത്ഥമഭികർമാണി കുറുവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് പൂർണ്ണതയിലെത്താം. ഇനി ഭഗവാൻ 2 മാർഗം പറഞ്ഞു. ഇനി പറയാണ്, ഇനി നിനക്ക് അതിനും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ വേറൊരു മാർഗം പറഞ്ഞു തരാം. എന്താണ്? എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക. എനിക്കായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് പൂർണ്ണതയിൽ എത്താനായിട്ട് സാധിക്കും. നമ്മൾ ഈ പിക്ചറിൽ കാണുന്നത് ആൽഫ്രഡ് ഫോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോർഡ് വാഹനത്തിന്റെ ഉടമയാണ്. ഇദ്ദേഹം പ്രഭുപാദയുടെ ഡിസൈപ്പിൾ ആയിരുന്നു. ഇദ്ദേഹമാണ് വേദിക് പ്ലാനറ്റോറിയം പണിയാനൊക്കെ ഒരുപാട് സംഭാവനകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സ്പിരിച്വൽ കാര്യങ്ങൾക്ക് അനേകം സംഭാവനകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഒരു ചെറിയൊരു അംശം, അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ചെറിയൊരു അംശം മാത്രമേ ഇതാവുന്നുള്ളൂ. ആ ചെറിയൊരു അംശം അദ്ദേഹം ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ, ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഡൊണേറ്റ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് പറയാണ്, നിനക്ക് ഇതും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്താൽ മതി. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക, എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇതുപോലെ നമുക്ക് ഡൊണേഷൻ ചെയ്യാം, ടെമ്പിൾ കൺസ്ട്രക്ഷന്റെ ഡൊണേഷൻ ചെയ്യാം, അതുപോലെ ബുക്സ് പബ്ലിഷ് ചെയ്യാൻ ഡൊണേറ്റ് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പം ഭാഗവതം, ഭഗവത്ഗീത അങ്ങനത്തെ ബുക്കുകളൊക്കെ ഉണ്ട്. ആ ബുക്കുകളൊക്കെ വായിക്കാൻ പറ്റാത്തവർക്ക് അവരെ സഹായിക്കാം. അങ്ങനെ നമ്മുടെ പൈസ, നമ്മുടെ സമ്പത്തിന്റെ ചെറിയൊരു അംശം ഈ ഭക്തിപരമായ കാര്യങ്ങൾക്ക് ചെലവാക്കിക്കൊണ്ട് അങ്ങനെ നമുക്ക് പ്രവർത്തിച്ച് ഭഗവാനിലേക്ക് എത്താനായിട്ട് പറ്റും. പിന്നെ നമുക്ക് അങ്ങനെ ഭക്തി വരും, നമ്മൾ ഭക്തിയിലേക്ക് എത്തും. അങ്ങനെ ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അദ്ദേഹത്തിന്റെ പൈസ കൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ഓഫീസ് അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ചെറിയൊരു ടെമ്പിൾ പണിയാനായിട്ട് സഹായിക്കാം. അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. ഇതുപോലെ നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അന്നദാനം ചെയ്യാം, അതുപോലെ ഈ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാനായിട്ട് അതിനുള്ള ചെലവുകൾ ചെയ്യാം. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, ഭക്തരിലേക്ക് എത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് അത് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇതൊക്കെ ചെയ്തുകൊണ്ട് പിന്നെ ക്രമേണ അയാൾ ഭക്തിയിലേക്ക് എത്തും. അപ്പൊ അങ്ങനെ ചെയ്യാൻ നിനക്ക് ഇതൊന്നും ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ, നാമം ജപിക്കാൻ ഇഷ്ടമില്ല, ഇതൊന്നും ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. അപ്പൊ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ച് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ശതമാനം ആ സമ്പാദ്യം ഭഗവാന്റെ ഭക്തിക്ക് വേണ്ടി ചെലവാക്കിക്കൊണ്ട് അങ്ങനെ നമുക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കും. കാരണം എന്താ? നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്യൂരിഫൈ ആവാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ക്രമേണ ഭക്തിയിലേക്ക് എത്താൻ പറ്റും. കൃഷ്ണാബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ പരിപൂർണത നേടാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ പ്യൂരിഫൈ ആവുന്നതോട് കൂടി നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അഥൈതദപ്യശക്തോസി കർത്തും മധ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി ഭഗവാൻ പറയാണ്, ഇനി നിനക്ക് ഇതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്താൽ മതി? നീ കർമ്മഫലം ഒന്നും ആഗ്രഹിക്കാതെ, നീ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും അതിന്റെ ഒരു ഫലവും ആഗ്രഹിക്കാതെ നീ കർമ്മം ചെയ്യണം. ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി നീ പ്രവർത്തിക്കണം. ആശുപത്രികള്, അതുപോലെ അനാഥാലയങ്ങള്, വൃദ്ധസദനങ്ങള് അങ്ങനെയൊക്കെ ഉണ്ട് അല്ലെ, അതിലേക്കൊക്കെ നമുക്ക് സംഭാവന ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ സംഭാവന ചെയ്തിട്ട് അങ്ങനെ പക്ഷെ ഫലം ആഗ്രഹിക്കാൻ പാടില്ല. ഞാൻ ആശുപത്രിക്ക് വേണ്ടി സംഭാവന ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഈ അന്നദാനം കൊടുത്തു, അനാഥാലയത്തിന് കുറെ അന്നദാനം കൊടുത്തു, അല്ലെങ്കിൽ ഈ വൃദ്ധസദനത്തിലേക്ക് ഞാൻ കുറെ പൈസ കൊടുത്തു, അങ്ങനെ നമ്മള് അങ്ങനെ ചെയ്ത എന്തായി? പബ്ലിസിറ്റി ആയി.
അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഫലം ആഗ്രഹിക്കാൻ പാടില്ല. നമ്മള് മനസ്സാലെ കൊടുക്കുക. അത് മറ്റുള്ളവരെ അറിയണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ചെയ്തത് ഒരു ദാനമാണ്, ഇത് മറ്റുള്ളവരെ അറിയിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടല്ല ചെയ്യേണ്ടത്. നമ്മൾ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ സഹായിക്കുന്നു, ആ ഒരു മനസ്സോട് കൂടി നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ നിനക്ക് എന്നിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ആശുപത്രി ഒക്കെ പണിയാനായിട്ട് സഹായിക്കുമ്പോ നമ്മൾ പേപ്പറിലൊന്നും കൊടുക്കാൻ പാടില്ല, ഞാൻ ഈ ആശുപത്രി പണിയാൻ വേണ്ടി ഞാൻ ഇത്ര രൂപ സംഭാവന ചെയ്തു. അതല്ലെങ്കിൽ അനാഥാലയത്തിലൊക്കെ നമ്മൾ കാണാം, പേപ്പറിലൊക്കെ അനാഥാലയത്തിലേക്ക് അന്നദാനം സ്പോൺസർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും അതിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിലും അതുപോലെ ന്യൂസ് പേപ്പറിലും ഒക്കെ പ്രചരിപ്പിക്കുന്നത്. ഇതിനെ നമുക്ക് ദാനം എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതിനെ നമുക്ക് പബ്ലിസിറ്റി എന്ന് പറയാം. കാരണം ഞാൻ ചെയ്തത് മറ്റുള്ളവരെ കാണിക്കുന്നു, എന്റെ കയ്യിലുള്ള പൈസ ഞാൻ ഇങ്ങനെ ചെലവാക്കിയെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെലവാക്കുന്നതാണ്. ഇതിനെ നമുക്ക് ത്യാഗമായിട്ട് പറയാനായിട്ട് പറ്റില്ല. അങ്ങനെ ഫലമൊന്നും ആഗ്രഹിക്കാതെ, ഒരു കർമ്മഫലവും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ഡൊണേറ്റ് ചെയ്തിട്ട് അങ്ങനെ നിനക്ക് ആത്മസ്ഥിതനായി തീരാനായിട്ട് സാധിക്കും. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗം ത്യാഗശാന്തിരനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇനി ഭഗവാൻ പറയാണ്, ഇനി നിനക്ക് ഇതും പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നീ ജ്ഞാനം നേടാൻ ശ്രമിക്കണം. അപ്പൊ ഭഗവാൻ നമ്മള് ഭക്തിയിലേക്ക് മുന്നോട്ട് വരുന്നില്ല. പക്ഷെ ഭഗവാൻ ഭക്തനെ വിടാനുള്ള ഉദ്ദേശമില്ല. ഭഗവാൻ എന്താ വീണ്ടും വീണ്ടും വേറെ മാർഗങ്ങൾ പറഞ്ഞു തരിക. അപ്പൊ ഒരു മാർഗം പറഞ്ഞു തന്നു, അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഈ മാർഗം നോക്കൂ, ഇനി അതും പറ്റില്ലെങ്കിൽ നീ ഈ മാർഗം നോക്കൂ. അപ്പൊ ഭഗവാന്റെ ഒരു കാരുണ്യം നോക്കൂ നമ്മളോട്. നമ്മൾ ശ്രമിക്കുന്നില്ല, പക്ഷെ ഭഗവാൻ നമുക്ക് ഒരുപാട് മാർഗങ്ങൾ തരിക ഭഗവാനിലേക്ക് എത്താൻ. നമ്മളിപ്പോ എവിടെയെങ്കിലും പോകുമ്പോ ഒരു വഴി കാണും പോവാനായിട്ട്. അപ്പൊ ആരെങ്കിലും പറയും നിങ്ങൾക്ക് ആ വഴി കൂടെ പോകാം, അതിലൂടെ പോയാൽ പെട്ടെന്ന് എത്താമെന്ന് പറയല്ലേ. അതുപോലെ ഭഗവാനിലേക്ക് എത്താനായിട്ട് നമുക്ക് ഒരു വഴിയല്ല, ഒരുപാട് വഴികൾ ഭഗവാൻ തന്നെ പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നീ ജ്ഞാനം ആർജിക്കാൻ ശ്രമിക്കണം, ജ്ഞാനാർജനത്തിന് ശ്രമിക്കണം. അങ്ങനെ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ എന്താ? ഭഗവാന്റെ സ്വരൂപത്തെ പറ്റി നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാന്റെ സ്വരൂപത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭഗവാന്റെ ആ സ്വരൂപത്തെ ധ്യാനിക്കും. അങ്ങനെ ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ജ്ഞാനിക്ക് ഒരുപാട് സമയം വേണ്ടി വരും, പെട്ടെന്ന് എത്താൻ പറ്റില്ല ഭഗവാനിലേക്ക്. പക്ഷെ എന്നാലും ഭഗവാനിലേക്ക് എത്താൻ പറ്റും. ക്രമേണ അയാൾക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം ഈ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ഇനി നിനക്ക് എന്ത് ചെയ്യാം? അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ, നിനക്ക് ധ്യാനിക്കാനായിട്ട് കഴിവില്ല എന്നുണ്ടെങ്കിൽ നീ കർമ്മഫലങ്ങളെയൊക്കെ ഉപേക്ഷിക്കുക. കർമ്മം ചെയ്യുമ്പോൾ ഫലമൊന്നും ആഗ്രഹിക്കാതെ ആ കർമ്മഫലത്തെ ഉപേക്ഷിക്കുക. അങ്ങനെ കർമ്മം ചെയ്യുക. കാരണം ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കല്. ഈ ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠം എന്താണ്? കർമ്മഫലങ്ങളെ ത്യജിക്കല്. ആ കർമ്മം ചെയ്യുക, പക്ഷെ ഫലമൊന്നും ആഗ്രഹിക്കരുത്. അത് ബുദ്ധിമുട്ടില്ല നമുക്ക് ചെയ്യാനായിട്ട്, വലിയ ശാരീരികമായി ബുദ്ധിമുട്ടില്ലാത്ത ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നീ അതാണ് കൂടുതൽ എളുപ്പം. അപ്പൊ നീ എന്ത് ചെയ്യണം? ആ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് നീ എന്നിലെത്താനായിട്ട് ശ്രമിക്കണം. കാരണം എന്താ? നമ്മൾ ത്യജിക്കുമ്പോ, നമ്മൾ ആ കർമ്മഫലത്തെ ത്യജിക്കുമ്പോ, കർമ്മഫലം ആഗ്രഹിക്കാതെ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ശാന്തി ഉണ്ടാകും, ശാന്തി കൈവരും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ആ കർമ്മഫലത്തെ ത്യജിച്ചുകൊണ്ട് നീ ശാന്തി നേടി എന്നിലെത്താനായിട്ട് ശ്രമിക്കണം. അങ്ങനെ നിനക്ക് ശാന്തി നേടാനായിട്ട് സാധിക്കും. നമ്മൾ ഈ പിക്ചറിൽ കാണുന്നുണ്ട്, ഇതില് ഒന്നാമത്തെ ജ്ഞാനയോഗം വഴി ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുന്നവരാണ്, ജ്ഞാനികളാണ് ഇവര് എന്താ ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി ആ ജ്ഞാനം നേടി അങ്ങനെ ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നു. രണ്ടാമത് നമ്മൾ കാണുന്നത് ധ്യാനയോഗികൾ, ഭഗവാന്റെ ആ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് അങ്ങനെ ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നു. മൂന്നാമത് നമ്മൾ കാണുന്നത് ത്യാഗം, അവർ ചെയ്യുന്നത് ത്യാഗാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, ഭഗവാന് പഴക്കച്ചവടക്കാരിയാണ്, ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ഭഗവാൻ പറയും, അയ്യോ എനിക്ക് പഴം വേണം, പക്ഷെ എന്റെ അടുത്ത് ഒന്നും തരാനില്ല എന്ന് പറയുമ്പോ അവര് പറയും എന്തെങ്കിലും കൊണ്ടുവന്നാൽ മതി പറയും. അപ്പൊ കൃഷ്ണൻ ഒരു കൈപ്പിടി നെല്ല് കൊണ്ടുവരും. അത് വന്ന് വരുന്ന വഴിക്ക് ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കയ്യിൽ നിന്ന്. അവസാനം അടുത്തെത്തുമ്പോഴോ 2 മണി നെല്ലുണ്ടായിരിക്കും. പക്ഷെ അവർക്ക് എന്തായി? അവർക്ക് ഭഗവാനെ കണ്ടപ്പോ ആനന്ദത്തില് അവർ പറഞ്ഞു അത് മതി, ധാരാളമായി എന്ന് പറഞ്ഞിട്ട് ആ 2 മണി നെല്ല് വാങ്ങിയിട്ട് ബാക്കി അവരുടെ കയ്യിലുള്ള എല്ലാ ഫ്രൂട്ട്സും ഭഗവാന് കൊടുക്കാണ്. അത് കഴിഞ്ഞ് അവർ ആ നെല്ലും കൊണ്ടുപോയി വീട്ടിലെത്തുമ്പോ എന്താ വെച്ചാൽ കാണുന്നത്? അതൊക്കെ മാറി അവിടെ രത്നങ്ങള്, വിലപിടിപ്പുള്ള മുത്തുകള്, പവിഴങ്ങൾ, ഇതൊക്കെയാണ് കാണുന്നത്. അപ്പൊ അവര് ത്യാഗം ചെയ്യാൻ സന്നദ്ധരായി. ത്യാഗം ചെയ്ത സന്നദ്ധരായപ്പോ അവർക്ക് എന്ത് സംഭവിച്ചു? ഭഗവാന്റെ അനുഗ്രഹം കിട്ടി, ഭഗവാന്റെ കാരുണ്യം കിട്ടി. അപ്പൊ അതുകൊണ്ട് ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അതുകൊണ്ട് നീ ആ ഫലങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി കർമ്മം ചെയ്തിട്ട് എന്നിലെത്താനായിട്ട് ശ്രമിക്കണം. അദ്വേഷ്ട സർവഭൂതാനാം
മൈത്ര കരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമീ സന്തുഷ്ടാ സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിതമനോ ബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയഃ. ഇനി ഈ ശ്ലോകം തൊട്ട് ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാന് ആ ഭക്തർ എങ്ങനെയായിരിക്കണം എന്നുള്ളത്. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തൻ എങ്ങനെയാണ്, ആ ഭക്തന്റെ ഗുണങ്ങളാണ്, ഭക്തന്റെ ക്വാളിറ്റീസ് ആണ് ഭഗവാൻ ഇതിലൂടെ പറയുന്നത്. 8 ശ്ലോകങ്ങൾ ഭഗവാൻ പറയുന്നത് ഭക്തന്റെ ഗുണങ്ങളാണ്. എന്തൊക്കെയാണ്? മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ, സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഏത് ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളത്? മാത്സര്യം കൂടാതെ, ആരോടും മാത്സര്യം ഇല്ലാതെ, പിന്നെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായിട്ട്, എല്ലാ ജീവജാലങ്ങൾക്കും ഒരു സുഹൃത്തിനെ പോലെ വർത്തിക്കണം. ഒന്നിലും അവകാശബോധം ഇല്ല. ഇത് എന്റെയാണ് എന്നുള്ള ഒന്നിലും, ഇത് എന്റെയാണ്, ഇത് ഞാൻ ചെയ്തത് ഞാനാണ് എന്നുള്ള അവകാശബോധം ഒന്നും ഇല്ലാതെ, മിഥ്യാഹങ്കാരം ഇല്ലാതെ, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഈ ആത്മാവാണ് എന്നുള്ള ആ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട്, സുഖദുഃഖങ്ങളിൽ സമനില, സുഖമായാലും ദുഃഖമായാലും അതിനെ ഒരുപോലെ കാണും. സുഖത്തിൽ അമിതമായിട്ട് സന്തോഷിക്കൂല, ദുഃഖം വന്നാൽ അതും പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുക. രണ്ടിനും ഒരേപോലെ കാണാനായിട്ട് സാധിക്കുന്നു. പിന്നെ ക്ഷമാശാലിയാണ്, നല്ല ക്ഷമയുള്ള ആളാണ്. സദാ സംതൃപ്തനാണ്, എന്ത് കിട്ടിയാലും അതിൽ സംതൃപ്തിയാണ്. ആഗ്രഹങ്ങളില്ല, എനിക്ക് അത് വേണം ഇത് വേണം എന്നുള്ള ആഗ്രഹങ്ങളില്ല. നിയന്ത്രിതാത്മാവാണ്, ആത്മാവിനെ നിയന്ത്രിച്ച വ്യക്തിയാണ്. മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച്, ആ മനസ്സും ബുദ്ധിയും എപ്പോഴും ഭഗവാനിൽ ഉറപ്പിച്ച് ആ ദൃഢനിശ്ചയത്തോടെ ഭഗവാന് സേവനം അനുഷ്ഠിക്കുന്ന ആ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്നാണ് ഭഗവാൻ പറയുന്നത്. യസ്മാന്നോധിജതേ ലോകോ ലോകാന്നോധിജതേച്ഛയഃ ഹർഷാമർഷഭയോദ്വേഗൈർ മുക്തോ യസ്സ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവനാരോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഒരു ഭക്തനിൽ നിന്ന് ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ? ഭക്തർക്ക് ആരും ദ്രോഹിക്കാനൊന്നും താല്പര്യം ഉണ്ടായിരിക്കില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലും അവരത് സഹിക്കുള്ളൂ. അവരത് പറഞ്ഞിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ അവരുടെ സമാധാനം കളയാനോ ഒന്നും നിൽക്കില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്തനാണ് എനിക്ക് പ്രിയപ്പെട്ടവൻ. അയാളിൽ കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ഒരു ഭക്തനാണെങ്കിൽ ആ ഭക്തനെ കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, ഇനി ആ ഭക്തന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലോ അതിലും അയാൾക്ക് പരാതി ഉണ്ടാവില്ല, പരിഭവങ്ങളും ഉണ്ടാവില്ല. എന്തെങ്കിലും ആരെങ്കിലും നിന്ദിച്ചാലോ അപമാനിച്ചാലോ എന്തെങ്കിലും വഴക്ക് പറഞ്ഞാലോ എന്തെങ്കിലും നിസ്സാരമായ കാര്യം പറഞ്ഞ് വഴക്കിട്ടാലോ അദ്ദേഹത്തിനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് ചീത്ത ആളായിട്ട് പറഞ്ഞാലോ ഇതൊന്നും അദ്ദേഹത്തിനെ ബാധിക്കില്ല. ഏതൊരുവനാലും അസ്വസ്ഥനായി തീരില്ല. ആ ഒരു വ്യക്തി ഏത് രീതിയിൽ വിഷമിപ്പിച്ചാലും അതൊന്നും അയാളെ ബാധിക്കില്ല. കാരണം അദ്ദേഹം എപ്പോഴും ഭഗവാനിൽ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സും എപ്പോഴും ബുദ്ധിയും എപ്പോഴും ഭഗവാനിലാണ്. അതുകൊണ്ട് ഒരാൾക്കും ഭൗതിക ലോകത്തുള്ള ഒരാൾക്കും ഒരു വസ്തുവിനും അയാളെ വിഷമിപ്പിക്കാനോ അയാളെ അസ്വസ്ഥനാക്കാനോ സാധിക്കില്ല. പിന്നെ സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നു. സുഖം വന്നാലും ദുഃഖം വന്നാലും അദ്ദേഹം ഒരുപോലെ ആയിരിക്കും, അത് ഒരേപോലെ കാണും. അതുപോലെ അദ്ദേഹത്തിന് ഭയ ഉത്കണ്ഠ ഇതൊന്നും ഉണ്ടായിരിക്കില്ല. ഇതൊക്കെ സമചിത്തതയായിരിക്കും. അങ്ങനെയുള്ള ഒരാളാണ്. അങ്ങനെ ആരാണോ അവൻ എനിക്ക് ആ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണെന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ചിത്രകേതുവിന്റെ ഈ സ്ലൈഡിൽ കാണുന്ന ചിത്രകേതുവിന്റെ കഥയാണ്. ചിത്രകേതു മക്കളുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് കുറെ ഭാര്യമാരുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ഭയങ്കര ദുഃഖിതനായിരുന്നു. അപ്പൊ ഒരു ദിവസം നാരദ മഹർഷി വരുമ്പോ അദ്ദേഹം പറയും എനിക്ക് ഒരു മകനെ വേണമെന്ന് പറയും. അപ്പൊ നാരദൻ പറയും അങ്ങേക്ക് ഈ ജന്മത്തില് ഒരു പുത്രൻ ഉണ്ടാവാനുള്ള യോഗം ഇല്ല എന്ന് പറയും. അപ്പൊ ചിത്രകേതു പറയില്ല, എനിക്ക് എന്തായാലും മകനെ വേണം, എനിക്ക് എന്തായാലും മകനെ വേണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിർബന്ധം പിടിക്കുമ്പോ ശരിയെന്ന് പറഞ്ഞിട്ട് നാരദ മഹർഷി ഒരു യാഗമൊക്കെ കഴിച്ച് അതിന്ന് കിട്ടുന്ന പ്രസാദം ഭാര്യയോട് കഴിക്കാൻ പറയും. അങ്ങനെ അത് കഴിച്ചാൽ ഗർഭിണിയാന്ന് പറയും. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് ഭാര്യമാരുണ്ട്. അദ്ദേഹം അതിലെ ഏറ്റവും ആദ്യത്തെ ഭാര്യയ്ക്ക് അത് കൊടുക്കും. അങ്ങനെ പ്രസാദം അവർ കഴിക്കും, അവര് പ്രഗ്നന്റ് ആവും. അങ്ങനെ ഒരു പുത്രനെ കിട്ടും. പുത്രനെ കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഭയങ്കര സന്തോഷമായി. കാരണം അനേകം വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന് മക്കളൊന്നും ഇല്ലാതിരുന്നതാണ്. അപ്പൊ ആ കുട്ടി ഉണ്ടായി ഭയങ്കര സന്തോഷത്തിൽ. പിന്നെ എപ്പോഴും അദ്ദേഹം ഈ മകന്റെ അടുത്താണ്, എപ്പോഴും മകനെ കളിപ്പിച്ചും മകനെ ചിരിപ്പിച്ചുകൊണ്ടും അങ്ങനെ
മകന്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് എപ്പോഴും മകന്റെ അടുത്താണ്. അപ്പൊ ഈ ആദ്യത്തെ ഭാര്യയാണ് ഈ പ്രസവിച്ചത്. അപ്പൊ അദ്ദേഹം എപ്പോഴും ഈ ആദ്യത്തെ ഭാര്യയുടെയും മകന്റെയും കൂടെ നിൽക്കുന്നത് കണ്ടപ്പോ മറ്റുള്ള ഭാര്യമാർക്ക് അസൂയ തോന്നി ഇദ്ദേഹത്തോട്. അദ്ദേഹം എപ്പോഴും കണ്ടില്ലേ, രാജാവ് എപ്പോഴും അവരുടെ കൂടെയാണ്, ആ ഭാര്യയുടെ കൂടെയാണ്, ആദ്യ ഭാര്യയുടെ കൂടെയാണ്. അതുകൊണ്ട് അവർക്ക് ദേഷ്യം വന്നു. അപ്പൊ അവരെന്ത് ചെയ്തു, ഈ കുട്ടി കാരനാണല്ലോ അദ്ദേഹം എപ്പോഴും അവരുടെ കൂടെ നിൽക്കുന്നത്. ഈ കുട്ടി ഉണ്ടായതിനു ശേഷമാണല്ലോ എപ്പോഴും അവരുടെ കൂടെ ആയത്. അതുകൊണ്ട് ഈ കുട്ടീനെ കൊന്നുകളയാം എന്ന് പറഞ്ഞിട്ട് ഇവര് ഈ രാജാവ് അറിയാതെ കുട്ടിക്ക് വിഷം കൊടുത്ത് കൊല്ലും. ഒരു ദിവസം നോക്കുമ്പോ കുട്ടി അനങ്ങുന്നില്ല. നോക്കിയപ്പോ കുട്ടി മരിച്ചുപോയി. ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമായി. ആഗ്രഹിച്ച് കിട്ടിയ ഒരു കുട്ടിയാണ്. ആ കുട്ടീനെ കുറത്രയും പ്രായമായിട്ടുള്ളൂ, അപ്പോഴേക്കും കുട്ടി മരിച്ചു. ഇദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കരച്ചില്, ഭയങ്കര വിഷമത്തില് കരയാണ്. അപ്പൊ വീണ്ടും നാരദ മഹർഷി വന്നു. അപ്പൊ നാരദൻ പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞതല്ലേ ഈ കുട്ടി ഉണ്ടായി ദുഃഖം ഉണ്ടാവും, നിനക്ക് യോഗ ഇല്ല എന്ന് പറഞ്ഞതല്ലേ. അപ്പൊ പറയും, ഇല്ല എനിക്ക് കുട്ടീനെ വേണമെങ്കിൽ എനിക്ക് തിരിച്ചു വേണം, എന്റെ കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഭയങ്കര കരച്ചില്. അപ്പൊ നാരദൻ എന്ത് ചെയ്യും, അദ്ദേഹം ആ കുഞ്ഞിന് ജീവൻ കൊടുക്കും. ജീവൻ കൊടുത്തിട്ട് പറയും, ഇതാ നിന്റെ അച്ഛനെ ചെന്ന് സമാധാനിപ്പിക്കുക, നിന്റെ അച്ഛൻ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, നിന്നെ കാണാത്തത് കൊണ്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ചെന്ന് സമാധാനിപ്പിക്കുക എന്ന് പറയും. അപ്പൊ കുട്ടി ചോദിക്കാണ്, അങ്ങ് എന്റെ ഏത് ജന്മത്തിലെ അച്ഛനാണ്? എനിക്ക് അനേക ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അതിൽ എനിക്ക് അനേകം അച്ഛനമ്മമാരുണ്ട്, അതിൽ ഏത് ജന്മത്തിലെ അച്ഛനാണ് അങ്ങ് എന്ന് ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് ആ ജ്ഞാനം വന്നത്. രാജാവിന് ആ ജ്ഞാനം വന്നു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, നമ്മളൊന്നും ഈ ശരീരമല്ല, നമ്മളൊക്കെ ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്, ഇതൊന്നല്ല നമ്മുടെ യഥാർത്ഥമായ ആ സ്വരൂപം, ഇതൊന്നല്ല എന്ന് മനസ്സിലായി. വേഗം അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചു, ആ രാജ്യവും എല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം അങ്ങനെ തപസ്സിന് പോയി. അങ്ങനെ അനേക വർഷം തപസ്സൊക്കെ ചെയ്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് ആ ഗന്ധർവ പദവി കിട്ടി, പിന്നെ ഗന്ധർവനായി. അങ്ങനെ അദ്ദേഹത്തിന് ആ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു തേരതൊക്കെ ഉണ്ട്. അങ്ങനെ അതിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം മഹാദേവൻ ഋഷിമാർക്ക് വൈരാഗ്യം പറഞ്ഞു കൊടുക്കാണ്, വൈരാഗ്യത്തെ പറ്റി പഠിപ്പിച്ചു കൊടുക്കാണ്. അപ്പൊ ഈ ചിത്രഗതി നോക്കുമ്പോ എന്താണ്, ഈ മഹാദേവന്റെ മടിയിൽ പാർവതി ഇരിക്കുന്നുണ്ട്. മടിയിൽ പാർവതിയെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം വൈരാഗ്യത്തെ പറ്റി ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ഇത് കണ്ടപ്പോ ചിത്രഗതിന് ചിരി വന്നു. അപ്പൊ അദ്ദേഹം ചിരിച്ചു. ചിരിച്ചപ്പോ മഹാദേവന് മനസ്സിലായി. പക്ഷെ മഹാദേവന് കോപം തോന്നിയില്ല, കാരണം അദ്ദേഹത്തിന് അറിയാം ഇതൊരു വലിയ ഭക്തനാണെന്ന്. പക്ഷെ പാർവതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ദേവി ശപിച്ചു, നീ ഇങ്ങനെ ചിരിച്ചത് കൊണ്ട് നീ ഒരു അസുരനായി തീരട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിച്ചു. അങ്ങനെ ശപിച്ചപ്പോ അദ്ദേഹത്തിന് അതിൽ വിഷമൊന്നും തോന്നിയില്ല. കാരണം എന്താ, അദ്ദേഹം സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനാണ്. അദ്ദേഹത്തിന് ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്ത കാര്യമാണ്, അവൻ എന്റെ ഭക്തനാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മറ്റുള്ളവർക്കൊന്നും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ദേവി ശപിച്ചപ്പോഴും അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥത ഉണ്ടായില്ല. വേഗം ഇറങ്ങി വന്നിട്ട് അവര് നമസ്കരിച്ചിട്ട് അങ്ങനെ പോയി. അപ്പൊ പാർവതിക്ക് അത്ഭുതമായി, ഇതെന്താ പറ്റി, ഇതൊക്കെ എന്ത് ഇങ്ങനെ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ ചെയ്തത് തെറ്റായി പോയി, കാരണം എന്താ, അവനൊരു നല്ല ഭക്തനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് ശാപം കിട്ടിയോ, അപ്പൊ എന്തേലും അസുരനായിട്ട് ജനിച്ചു. പക്ഷെ അസുരനായിട്ട് ജനിച്ചാലും അദ്ദേഹം ഒരു നല്ല ഭക്തനായിരുന്നു. അനപേക്ഷാശുചിർദക്ഷ ഉദാസീനോ ഗദവ്യദഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യത എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി ഭക്തന്റെ മറ്റൊരു ഗുണമാണ് പറയുന്നത്. എന്താണ്? സർവ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യത ഇതൊന്നും ഇല്ലാത്തവനും പിന്നെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ. ആ ഒരു ഭക്തൻ കർമ്മം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരു കാമ്യകർമ്മങ്ങളൊന്നും ആശ്രയിക്കില്ല. കാമ്യകർമ്മങ്ങൾ എന്താണ്? ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണം അല്ലെങ്കിൽ അതിന്റെ ഫലം വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനത്തെ കാമ്യകർമ്മങ്ങളിലൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് അദ്ദേഹം ഒന്നും ആവശ്യപ്പെടില്ല. അനപേക്ഷ, അദ്ദേഹത്തിന് ഒന്നും ആവശ്യപ്പെടില്ല. ഭഗവാന്റെ അടുത്ത് എനിക്ക് അത് വേണം ഇത് വേണം ഒന്നും ആവശ്യപ്പെടില്ല. കിട്ടിയാൽ കിട്ടി, അത് സ്വീകരിക്കും. അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിലും അതില് ദുഃഖമൊന്നുമില്ല. പിന്നെ ഈ അമ്മ മക്കളെ നോക്കുന്നത് പോലെ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല അങ്ങോട്ടും ഒന്നും ചെയ്യുന്നത്. പിന്നെ എന്താ, ശുചിത്വമുള്ളവനായിരിക്കും, നല്ല ശുചിത്വമുള്ള ആളായിരിക്കും. അദ്ദേഹം രണ്ടു നേരം കുളിക്കും. അങ്ങനെ നല്ല വൃത്തി നല്ല വെടുപ്പുമുള്ള ആളുകളായിരിക്കും. പിന്നെ ഉദാസീനനായിരിക്കും, എന്ത് വന്നാലും ലാഭം വന്നാലും നഷ്ടം വന്നാലും ഒരേപോലെ, ഒന്നിലും ഒരു ആശങ്ക ഉണ്ടായിരിക്കില്ല. പിന്നെ സർവാരംഭ പരിത്യാഗി യോമത് ഭക്ത സമയ പ്രിയ. അദ്ദേഹത്തിന് തനിക്ക് വേണ്ടി എനിക്ക് അയാളുടെ ശരീരം നിലനിർത്താൻ വേണ്ടി, ആ ഭൗതികമായ ശരീരം നിലനിർത്താൻ വേണ്ടിയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യില്ല. പിന്നെ അങ്ങനെയുള്ള കർമ്മങ്ങളെ ചെയ്യുക, ആ ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള കർമ്മങ്ങൾ. ഭഗവാനിലേക്ക് എത്താനായിട്ട് ഞാൻ എന്ത് കർമ്മം ഈ ഭൗതിക ലോകത്ത് ചെയ്യണോ അത്തരം കർമ്മങ്ങളും മാത്രമേ ചെയ്യൂ. അല്ലാതെ അയാൾക്ക് വേണ്ടിയിട്ടോ ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ടോ ആ തന്റെ സുഖത്തിനോ തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നിലും
ഒരു കർമ്മം ചെയ്യാനും ആ ഒരു ഭക്തന് താല്പര്യം ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ഒരാളാണ് ഭക്തൻ. ആ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വെറുതെ സമയം ചെലവാക്കില്ല. അദ്ദേഹം എന്ത് ചിന്തിക്കും, ആ സമയം കൂടെ എനിക്ക് ഭഗവാന് സേവനം ചെയ്യാലോ, ആ സമയം കൂടെ എനിക്ക് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാലോ, ഭഗവാന് പ്രിയപ്പെട്ട ആളെയും തീരാനായിട്ട് എന്ത് വേണം, നമ്മൾ ഭഗവാന് കർമ്മം ചെയ്യണം, ഭഗവാന് സേവനം ചെയ്യണം. അങ്ങനെ മാത്രമേ ഭഗവാനെ പ്രിയപ്പെട്ടവനായിട്ട് മാറാൻ പറ്റുള്ളൂ. അപ്പൊ അദ്ദേഹം അങ്ങനെയാണ് ചിന്തിക്കുക. ഒരു ഭക്തൻ എപ്പോഴും ചിന്തിക്കുന്നത് എനിക്ക് എന്ത് ചെയ്യാമെന്നല്ല, ഞാൻ ഈ സമയം കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാം, ഭഗവാന് എന്ത് സേവനം ചെയ്യാം എന്നായിരിക്കും ഒരു ഭക്തൻ എപ്പോഴും ചിന്തിക്കുന്നത്. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യസമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. അടുത്ത ഗുണം പറയാണ് ഭക്തന്റെ. എന്താണ്? അദ്ദേഹം ന ഹൃഷ്യതി, അദ്ദേഹം ഒന്നിലും സന്തോഷിക്കില്ല. ഭൗതിക നേട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടായിരിക്കില്ല. പിന്നെന്താ? ന ദ്വേഷതി, ഈ ഭൗതിക ലോകത്ത് എന്തെങ്കിലും ദുഃഖം വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ അതിലൊന്നും അദ്ദേഹത്തിന് വിഷമോ ദുഃഖമോ സങ്കടമോ ഒന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ ന ശോചതി, അദ്ദേഹത്തിന് പ്രിയപ്പെട്ട എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. അങ്ങനെ നഷ്ടപ്പെട്ട അത് ഓർത്തിട്ട് കരയില്ല. അയ്യോ എനിക്ക് നഷ്ടപ്പെട്ടല്ലോ, എനിക്കത് പ്രിയപ്പെട്ടതായിരുന്നല്ലോ എന്ന് ആലോചിച്ചിട്ട് അതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് അദ്ദേഹം കരയില്ല. കാരണം അത് ഭൗതികമായതാണ്. ഭൗതികമായ ഒന്നിലും അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരിക്കില്ല. പിന്നെ ന കാംക്ഷതി, ഈ ഭൗതികമായ ഒന്നും വേണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കില്ല. എന്താ ആഗ്രഹം ഉണ്ടാവുള്ളൂ, ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കണം, എനിക്ക് ഭക്തിയിൽ വരാനായിട്ട് സാധിക്കണം, ആധ്യാത്മിക പുരോഗതി ഉണ്ടാകണം. ഇത് മാത്രമേ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഭൗതികമായ ഒന്നിലും അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരിക്കില്ല. പിന്നെ ശുഭാശുഭ പരിത്യാഗി, ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതെനിക്ക് നല്ലതാണോ, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിനെനിക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമോ, അങ്ങനെയൊന്നും അദ്ദേഹം ചിന്തിക്കില്ല. അല്ലെങ്കിൽ ഇതെനിക്ക് ദോഷം ഉണ്ടാകുമോ എന്ന് ഞാൻ ചെയ്യുന്നില്ല, അങ്ങനെയൊന്നും അദ്ദേഹം ചിന്തിക്കില്ല. എന്റെ കടമയാണെങ്കിൽ, എന്റെ കർത്തവ്യമാണെങ്കിൽ അത് ചെയ്തിരിക്കും. അതിന് ഗുണമാണോ ദോഷമാണോ നല്ലതാണോ സുഖമാണോ ദുഃഖമാണോ കിട്ടാൻ പോകുന്നത്, അതിനെ പറ്റിയൊന്നും അദ്ദേഹം ചിന്തിക്കില്ല. അങ്ങനെയുള്ള ആളാണ് യഥാർത്ഥ ഭക്തൻ. നമ്മൾ പ്രഹ്ലാദ മഹാരാജന്റെ കഥ കേട്ടിട്ടുണ്ട്. പ്രഹ്ലാദനെ അച്ഛനെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിച്ചു അല്ലെ, പല തരത്തിൽ കൊല്ലാൻ നോക്കി. ആനയെ കൊണ്ട് ചവിട്ടിച്ചു, വെള്ളത്തിലിട്ടു, തീയിലെറിഞ്ഞു, പിന്നെ വിഷം കൊടുത്തു, പാമ്പിനെ കൊണ്ട് കൊത്താൻ നോക്കി. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിന് ഒരു ഭയം ഉണ്ടായിരുന്നില്ല, ഒരു ഉത്കണ്ഠ ഉണ്ടായിരുന്നില്ല. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമായിരുന്നു. അത് മാത്രല്ല ആ അച്ഛനോട് ഒരു ദേഷ്യം ഉണ്ടായിരുന്നില്ല. അച്ഛനാണല്ലോ എന്നെ കൊല്ലാൻ ശ്രമിച്ചത്, അച്ഛനാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ഒരു ദേഷ്യം, അച്ഛനോട് ഒരു ദേഷ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതാണ് ആ ഒരു ഭക്തന്റെ ലക്ഷണമാണ് പറയുന്നത്. ഒരു നല്ല ഭക്തനാണെങ്കിൽ അദ്ദേഹത്തിന് ആരോടും ദേഷ്യം ഉണ്ടായിരുന്നില്ല, ഒന്നിനോടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല, എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കില്ല. എപ്പോഴും ഭഗവാനിൽ വിശ്വാസമായിരിക്കും. എനിക്ക് എന്ത് വന്നാലും എന്നെ ഭഗവാൻ രക്ഷിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം ഭഗവാനിൽ ഉണ്ടായിരിക്കും. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതാസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ടുകൊണ്ട് അസത് സംഘത്തിൽ നിന്നും എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഏനക്കേനച്ചിത്, എന്തെങ്കിലും കിട്ടുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു ഗുണവും ഉണ്ടായിരിക്കില്ല. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ട്, അങ്ങനെ ഒന്നും ആഗ്രഹിക്കില്ല. പിന്നെന്താ? ഗാർഹിക ബോധം ഇല്ല അദ്ദേഹത്തിന്. അനികേത, അദ്ദേഹത്തിന് ആ ഗാർഹിക ബോധം ഇല്ല. എനിക്ക് വലിയ ബംഗ്ലാവ് വേണമെന്ന് ആഗ്രഹമില്ല. ഇനി വലിയ ബംഗ്ലാവായാലും അതല്ല ചെറിയൊരു കുടിലായാലും, ഇനി ഇത് രണ്ടും ഇല്ല, ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിലാണ് ഉറക്കം എന്നുണ്ടെങ്കിലും അതും അദ്ദേഹത്തിന് ഒരു വിഷയമല്ല. കാരണം അതിലൊന്നും അദ്ദേഹത്തിന് ആഗ്രഹമില്ല. ആ ഗാർഹിക ബോധത്തിലൊന്നും അതൊക്കെ ഉപേക്ഷിച്ചു അദ്ദേഹം. അങ്ങനെ ഒന്നിലും അദ്ദേഹത്തിന് ആഗ്രഹമില്ല. അദ്ദേഹത്തിന് എന്താണ് ആഗ്രഹം? എപ്പോഴും ഭഗവാന് സേവനം ചെയ്യണം, ഭഗവാന് സന്തോഷം ഉണ്ടാകുന്ന ആ കർമ്മങ്ങൾ എനിക്ക് ചെയ്യണം, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് എന്റെ കർമ്മങ്ങൾ മുഴുവൻ ചെയ്യണം, ആ ഭഗവാന് സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി കർമ്മം ചെയ്ത് മാത്രമേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. അദ്ദേഹത്തിന് ശത്രു ആയാലും മിത്രമായാലും രണ്ടും ഒരുപോലെ ആയിരിക്കും. ശത്രു മിത്രം അങ്ങനെയൊന്നും അദ്ദേഹത്തിന് ഇല്ല. ആരെ കണ്ടാലും ഒരുപോലെ ആയിരിക്കും. മാനം അപമാനം അതൊന്നുമില്ല. മാനം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ അപമാനിച്ചു എന്നൊന്നും അദ്ദേഹം ചിന്തിക്കില്ല. ഇനി ശീതോഷ്ണം, തണുപ്പായാലും ഉഷ്ണായാലും അദ്ദേഹത്തിന് ഒരുപോലെയാണ്. സുഖം വന്നാലും ദുഃഖം വന്നാലും അത് രണ്ടിനും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. ആരെങ്കിലും ആദരിച്ചു കഴിഞ്ഞാൽ അതില് വലിയ നേട്ടമായിട്ട് കാണില്ല. ആരെങ്കിലും അനാദരവ് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊരു സങ്കടമായിട്ടും അദ്ദേഹത്തിന് തോന്നില്ല.
ഇനി യശസ് ദുഷ്കീർത്തി രണ്ടും ഒരുപോലെ ആയിരിക്കും. ദുഷ്കീർത്തി വന്നാലും അദ്ദേഹത്തിനെ അത് ബാധിക്കില്ല, കാരണം അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം ആരാണെന്ന്. ഇനി മറ്റുള്ളവർ നമ്മളെ കുറെ പ്രശംസിച്ചു, അതിലൊന്നും അദ്ദേഹം വീണു പോവില്ല. ഇതിനൊക്കെ ഒരേപോലെ കാണും. പിന്നെ അസത്സംഗം ഉണ്ടാവില്ല. എന്താണ് അസത്സംഗം? നമ്മുടെ ഭക്തിയുടെ മുന്നേറ്റത്തിന് തടസ്സം നിൽക്കുന്നവര്, ഈ ഭൗതികതയിൽ കൂടുതൽ മുങ്ങി നിൽക്കുന്ന ആ ആളുകളുമായിട്ടുള്ള സംഘം, അവരുടെ സംഘം കൂടി എന്തുണ്ടാവുക, നമ്മളും ഗ്രേജ്വലി അവരുടെ കൂടെ കൂടും. പിന്നെ നമ്മളാ ഭക്തി വിടും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സംഘം പാടില്ല. സത്സംഗമാണ് വേണ്ടത്, ഭക്തരുമായിട്ടുള്ള സംഘമാണ് വേണ്ടത്. പിന്നെ മൗനിയായിരിക്കും. മൗനി എന്ന് പറഞ്ഞാൽ മിണ്ടാത്ത ആളല്ല, ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ആള്, അതാണ് മൗനി. പിന്നെ എല്ലാത്തിനും സംതൃപ്തനാണ്. എപ്പോഴും നമുക്ക് സംതൃപ്തി ഇല്ലാണ്ടിരിക്കുക, എത്ര കിട്ടിയാലും ഇനിയും എന്തോ വേണം എന്നുള്ള ആഗ്രഹം നിൽക്കുമ്പോഴാണ് നമുക്ക് സംതൃപ്തി ഉണ്ടാവില്ല. പക്ഷെ ഇദ്ദേഹത്തിന് സദാ സംതൃപ്തനാണ്, കാരണം ഇദ്ദേഹത്തിന് ഒന്നും വേണമെന്ന് ആഗ്രഹമില്ല, അതുകൊണ്ട് തന്നെ നല്ല സംതൃപ്തി ഉണ്ട്. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണെന്നാണ് പറയുന്നത്. അംബരീഷ മഹാരാജാവിന്റെ കാര്യം. അംബരീഷ മഹാരാജാവ് നല്ല ഭക്തനായിരുന്നു, ഭഗവാന് നന്നായിട്ട് സേവനം ചെയ്തിരുന്ന നല്ലൊരു ഭക്തൻ, ആ ഋഷിയെ പോലെ ജീവിച്ചിരുന്ന ഒരു ഭക്തനായിരുന്നു. ആ ഭക്തനാണ് ഒരു ദിവസം ഏകാദശി വ്രതം എടുത്തിട്ട് പാരണ വിടാൻ നിൽക്കാണ്. പിറ്റേന്ന് ദ്വാദശി പാരണ വിടാൻ നിൽക്കുമ്പോഴാണ് ആര് വരുന്നത്? ദുർവാസാവ് മഹർഷി വരുന്നത്. ദുർവാസാവിന് അറിയാലോ അദ്ദേഹം ഭയങ്കര കോപിഷ്ഠനാണ്. അപ്പൊ അദ്ദേഹം പറയും, ഞാൻ വന്നിട്ട് പാരണ വിടാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കുളിക്കാൻ പോയി. എന്നിട്ട് കുളി കഴിഞ്ഞിട്ട് വരുന്നില്ല. അപ്പൊ ഇദ്ദേഹം മനഃപൂർവ്വം ലേറ്റ് ആവുക. പാരണയ്ക്കാണെങ്കിൽ ഒരു സമയമുണ്ട്, ആ സമയം കഴിഞ്ഞാൽ പിന്നെ പാരണ വിടുക പാപം എന്നാ പറയുക. കറക്റ്റ് സമയത്ത് പാരണ വിടണം. അപ്പൊ എല്ലാവരും പറയും, ശരി ഒരു കാര്യം ചെയ്തു, അങ്ങ് കുറച്ച് വെള്ളം കുടിച്ചിട്ട് പാരണ വീടിക്കോളൂ എന്ന് പറയും. അങ്ങനെ അംബരീഷ മഹാരാജാവ് കുറച്ച് വെള്ളം കുടിച്ച് പാരണ വിടുന്ന സമയത്താണ് ദുർവാസാവ് വരുന്നത്. ദുർവാസാവിന് അത് കണ്ടപ്പോ ഭയങ്കര കോപം വന്നു. അത് ശരി, അപ്പൊ എനിക്ക് കാത്തു നിന്നില്ല, അങ്ങ് പെട്ടെന്ന് തന്നെ പാരണ വീടി എന്ന് പറഞ്ഞിട്ട് വേഗം ഒരു ചെട എറിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരു അസുര രൂപത്തെ സൃഷ്ടിക്കും, ഒരു സത്വത്തെ സൃഷ്ടിക്കും. എന്നിട്ട് മഹാരാജനെ കൊല്ലാൻ വരികയാണ്. അപ്പൊ എന്താ സംഭവിച്ചത്? ഭഗവാന്റെ ആ സുദർശന ചക്രം തനിയെ വന്നിട്ട് ആ ഭീകര സത്വത്തെ കൊല്ലുന്നതിന് ശേഷം ഈ ദുർവാസാവിന്റെ പിന്നാലെ പോകും. ദുർവാസാവ് പേടിച്ചിട്ട് ഓടിപ്പോവും. അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ പോകും, കുറെ ഗുഹകളിൽ കയറി ഒളിക്കും, പർവ്വതങ്ങളുടെ മുകളിൽ കയറും. എവിടെ പോയാലും ഈ സുദർശന ചക്രം പിന്നാലെ വരുന്നുണ്ട്. അവസാനം എല്ലാ 14 ലോകങ്ങളിലും പോയി, ഓരോ ലോകങ്ങളിലും പോയി, സൂര്യന്റെ അടുത്ത്, ചന്ദ്രന്റെ അടുത്ത്, എല്ലാ ഗ്രഹങ്ങളിലും പോയി, എവിടെയും ഒരു കിട്ടുന്നില്ല, ആർക്കും രക്ഷിക്കാൻ പറ്റുന്നില്ല. അവസാനം ബ്രഹ്മാവിന്റെ അടുത്ത് പോയി. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് സുദർശന ചക്രാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. വീണ്ടും ഓടിപ്പോയി വേഗം മഹാദേവന്റെ അടുത്ത് പോയി. മഹാദേവൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ഭഗവാന്റെ സുദർശന ചക്രാണ്, നീ വിഷ്ണുവിനെ പോയി അഭയം പ്രാപിക്കുക എന്ന് പറഞ്ഞു. വേഗം വിഷ്ണുവിന്റെ അടുത്ത് പോയി. അവിടെ ചെന്നപ്പോ മഹാവിഷ്ണു എന്താ പറഞ്ഞത്? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം സുദർശന ചക്രം ഞാൻ എന്റെ ഭക്തനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അതെന്റെ ഭക്തന്റെ അടുത്താണ്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ പറഞ്ഞാലും കേൾക്കില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. നീ വേഗം ആ ഭക്തന്റെ പോയിട്ട് ഭക്തരോട് മാപ്പ് പറയാൻ പറഞ്ഞു. അങ്ങനെ ദുർവാസാവ് വേഗം ഓടി വന്നിട്ട് വീണ്ടും അംബരീഷന്റെ കാലിൽ പിടിച്ചിട്ട് മാപ്പ് പറഞ്ഞു. അപ്പോഴേക്കും 1 വർഷം കഴിഞ്ഞു. എന്നിട്ട് അംബരീഷനെ അപ്പൊ ക്ഷമിച്ചു. ആ ഭക്തനാണ്, കാരണം ആ ഭക്തന് ശീതം ഉഷ്ണം ദുഃഖം അതൊന്നുമില്ല, മാനമില്ല, അപമാനമില്ല. എന്നെ ദുർവാസാവ് അപമാനിച്ചു എന്ന് തോന്നിയില്ല, എന്നെ ദുഷ്കീർത്തി പറഞ്ഞൊന്നും തോന്നിയില്ല. അദ്ദേഹത്തിന് ഒരു ഭക്തൻ എങ്ങനെയാണ്, എല്ലാവരും ഒരുപോലെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിലൊന്നും വിഷമം തോന്നിയില്ല. അദ്ദേഹം മാപ്പ് പറഞ്ഞപ്പോ വേഗം എല്ലാ വിഷമങ്ങളും, ഒരു വിഷമം ഉണ്ടായില്ല അദ്ദേഹത്തിന്, എല്ലാം സന്തോഷത്തോടെ അങ്ങനെ ദുർവാസാവിനെ ആ സുദർശന ചക്രം മോചിപ്പിച്ചു. അപ്പൊ എന്താണ് ആ ഭക്തന്റെ കാരുണ്യം കൊണ്ട്, ആ ഒരു ഭക്തന്റെ ഗുണങ്ങളാണ് പറയുന്നത്. ആ ഭക്തന് എന്ത് വന്നാലും, മാനമായാലും അപമാനമായാലും, അദ്ദേഹത്തിന് ശത്രു മിത്രം അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും ഒരുപോലെ ആയിരിക്കും. അങ്ങനെ ഒരു ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്നാണ് ഭഗവാൻ പറയുന്നത്. യേതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയാഃ. നാശരഹിതമായ ഈ ഭക്തിത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാൻ ആരാണ് ഏറ്റവും പ്രിയപ്പെട്ടവര്? എപ്പോഴും ഈ ഭഗവാന് ഈ ഭക്തിത സേവനം ചെയ്തുകൊണ്ട്, ഈ മാർഗം പിന്തുടർന്നുകൊണ്ട് പരമലക്ഷ്യം ആരായിരിക്കണം? പരമലക്ഷ്യം ഭഗവാനായിരിക്കണം. ഭഗവാനെ പ്രാപിക്കുക, ഇതായിരിക്കണം നമ്മുടെ പരമലക്ഷ്യം. അതിനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് ആ വിശ്വാസത്തോടു കൂടി ഭഗവാനെ പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നവർ, അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി